പല്ലിശ്ശേരി ടൈംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നായിക നടിയോട് തുണിയിടിയാനാണ് എല്ലാവരും ആവശ്യപ്പെട്ടത്. ഇതാണ് ഇന്നത്തെ വിഷയം. സിനിമ തന്നെയാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സിനിമയിൽ ഒരു നടി ഒരു പ്രത്യേക റോളിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ റോളിൽ തന്നെ അഭിനയിക്കാൻ വിധിക്കപ്പെട്ടവരാണ് മിക്കവരും. ചിലർക്ക് മാത്രമേ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. നമ്മളിവിടെ പറയാൻ പോകുന്നത് വിജയലക്ഷ്മി എന്ന നടിയുടെ കഥയാണ്. വിജയലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഏവരും സിനിമ കണ്ട് സന്തോഷിച്ചിരുന്ന, ഏറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞ സിൽക്ക് സ്മിതയുടെ കഥ. ആന്റണി ഈസ്റ്റ്മാൻ നല്ല ഫോട്ടോഗ്രാഫർ, നല്ല സംവിധായകൻ, ഒരു സിനിമ സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചു. ജോൺ പോളിനെ കൊണ്ട് തിരക്കഥ എഴുതിച്ചു. ഇണയെ തേടി എന്ന സിനിമയ്ക്ക് പേരിട്ടു. ആ സിനിമയിൽ ഒരു പുതുമുഖം വേണം. ആണുങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോകുന്ന, കോരിത്തെരിച്ചു പോകുന്ന, വശീകരണ ശക്തിയുള്ള ഒരു സ്ത്രീ ആയിരിക്കണം കഥാനായിക. അതാണ് ലക്ഷണം. എന്നാൽ ശോഭ എന്ന നടിയെയാണ് ആദ്യം തീരുമാനിച്ചത്. ശോഭ അഭിനയത്തിൻ്റെ അത്യുന്നതങ്ങളിൽ നിൽക്കുന്ന നടിയാണ്. പഴയകാല നായിക പ്രേമയുടെ മകൾ. ആ ഇടയ്ക്ക് പശി എന്ന തമിഴ് സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് ഏറ്റവും നല്ല നടിക്കുള്ള ദേശീയ അവാർഡ് വാങ്ങിയ നടി. ബാലു മഹേന്ദ്ര എന്ന ക്യാമറാമാനും സംവിധാനവുമായ മനുഷ്യനുമായൊരു പ്രണയമൊത്തുകയും അവസാനം അദ്ദേഹത്തിൻ്റെ ഭാര്യയായി ജീവിക്കേണ്ടി വരികയും ചെയ്യുന്ന ഒരവസ്ഥയിലായിരുന്നു ശോഭ. ആ ശോഭയെയാണ് ഇണയെ തേടിയിലേക്ക് ആദ്യം തീരുമാനിച്ചിരുന്നത്. കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ശോഭ ആത്മഹത്യ ചെയ്തതായി വാർത്ത വന്നത്. ആത്മഹത്യയാണെന്നും അതല്ല കൊലപാതകമാണെന്നും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്തായാലും അത് നമ്മളെ ബാധിക്കുന്നതല്ലാത്തത് കൊണ്ട് തൽക്കാലം ശോഭയെ വിടുന്നു. ശോഭയെ കിട്ടിയില്ല. ആന്റണി ഈസ്റ്റ്മാൻ ഏറെ നിരാശനായി. കാരണം അഭിനയം അത്രമാത്രം ആ നടിയിൽ അടിഞ്ഞുകൂടിയിരുന്നു എന്നുള്ളതാണ് സത്യം. ഇനി പകരം ആര്? പകരം ഒരു നടിയെ കണ്ടുപിടിക്കാൻ പലരെയും ഇൻ്റർവ്യൂ ചെയ്തു. ഇൻ്റർവ്യൂവിൽ പലരും വന്നെങ്കിലും പറ്റിയ ഒരു നടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതും വേണ്ടാതെ വെച്ചു. ഈ പ്രോജക്റ്റ് തന്നെ നിന്നു പോകുമോ എന്ന് ശങ്കിച്ച അവസരത്തിലാണ് തമിഴ്നാട്ടിലെ ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഒരു കുട്ടിയെക്കുറിച്ച് പറഞ്ഞത്. സാലിഗ്രാമത്ത് ഒരു കറുത്ത പെൺകുട്ടിയുണ്ട്. അവൾ കറുത്ത പെൺകുട്ടിയാണെങ്കിലും അവളുടെ വിശാലമായ കണ്ണുകളും എല്ലാവരും നോക്കി മയങ്ങി വീഴുന്ന ഉടലഴകും അത്രമാത്രം ആ പെൺകുട്ടിക്കുണ്ട്. ആന്റണി ഈസ്റ്റ്മാനും കൂട്ടുകാരും അവരെ ഒന്ന് കാണാൻ തീരുമാനിച്ചു. മദ്രാസിൽ ചെല്ലുന്നു. സാലിഗ്രാമത്ത് ഒരു വീട്ടിലാണ് അവർ താമസിച്ചിരുന്നത്. അഹങ്കാരം നിറഞ്ഞ ഒരു പെൺകുട്ടിയായിട്ടാണ് ആദ്യം തോന്നിയത്. ഇവരെ ചെല്ലുമ്പോൾ കാലിന്മേൽ കാല് കയറ്റി വെച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ല. കാണാൻ വന്നതാണ്, കുറച്ച് ഫോട്ടോ എടുക്കണം, സിനിമയിൽ അഭിനയിപ്പിക്കാനാണ് എന്ന് പറഞ്ഞപ്പോൾ സഹകരിച്ചു. അങ്ങനെ കുറേ ഫോട്ടോകൾ എടുത്തു. കുറേ ഫോട്ടോകൾ, വ്യത്യസ്തമായ ഏങ്കിളുകളിലുള്ള ഫോട്ടോകളെല്ലാം എടുത്തു. ഫോട്ടോ എടുത്തു കഴിഞ്ഞ് തിരിച്ചു പോരാൻ സമയത്ത് പെൺകുട്ടി ചോദിച്ചു, എന്നെ പിടിച്ചെടുക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ മറുപടി ഒന്നും പറഞ്ഞില്ല. വിവരം അറിയിക്കാം എന്നാണ് ആന്റണി ഈസ്റ്റ്മാൻ പറഞ്ഞത്. തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ ഫോട്ടോ എല്ലാം എടുത്ത് നോക്കി, എല്ലാം പ്രിന്റ് ചെയ്ത് നോക്കിയപ്പോൾ ഈ കുട്ടി തന്നെ വേണമെന്നുള്ള തീരുമാനമെടുത്തു. കാരണം അത്രമാത്രം മനോഹരമായ കണ്ണുകൾ, ആ ശരീരഘടന, നല്ല പൊക്കിൾ ചുഴി, ഇതെല്ലാം തൻ്റെ നായികാ സങ്കല്പത്തിന് യോജിച്ചതാണ് എന്ന് ഈസ്റ്റ്മാൻ തീരുമാനിച്ചു. അങ്ങനെ ആ പെൺകുട്ടിയെ തൻ്റെ സിനിമയിലെ നായികയെ നിശ്ചയിച്ചു. ഷൂട്ടിംഗ് തുടങ്ങി. ഇണയെ തേടിയ പട ഒരു വേശ്യയുടെ കഥയാണെന്ന് ആലോചിക്കണം. വേശ്യയുടെ കഥയായിട്ട് പോലും ആന്റണി ഈസ്റ്റ്മാൻ ആ പെൺകുട്ടിയെ മോശമായി ചിത്രീകരിച്ചിട്ടില്ല. കഥയ്ക്ക് അത്യാവശ്യമുള്ള ചില കാര്യങ്ങൾ മാത്രമേ ചിത്രീകരിച്ചിട്ടുള്ളൂ. വേറൊരാളായിരുന്നെങ്കിൽ മാക്സിമം ആ കുട്ടിയെ മുതലെടുക്കുമായിരുന്നു. അങ്ങനെ മാന്യമായ രീതിയിൽ ആ സിനിമയുടെ ചിത്രീകരണം നടന്നു. 1500 രൂപ അതിന് പ്രതിഫലമായി കൊടുക്കുകയും ചെയ്തു. തിരിച്ചു പോകാൻ നേരത്ത് ഏറെ സന്തോഷത്തോടെ ആ കുട്ടി പറഞ്ഞു, വിജയലക്ഷ്മി എന്ന സിൽക്ക് സ്മിത പറഞ്ഞു, സാർ എന്ന് വിളിച്ചാലും ഞാൻ അഭിനയിക്കാൻ വരും, എത്ര തിരക്കുണ്ടായാലും ഞാൻ വരും, സാറ് വിളിക്കുമ്പോൾ പ്രതിഫലം നോക്കാതെ ഞാൻ അഭിനയിക്കും.
ഇങ്ങനെ പറഞ്ഞ് സിൽക്ക് സ്മിത പോയെങ്കിലും ആന്റണി അത്ര ഗൗനിച്ചില്ല. കാരണം മലയാള സിനിമയിൽ ഈ വാക്കുകളെല്ലാം പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. ആദ്യ സിനിമയിൽ നല്ല വാക്കുകൾ പറയുമെങ്കിലും വാക്ക് പാലിക്കുന്നത് വളരെ കുറവായിരുന്നു. എന്തിനു പറയുന്നു, ഉയരങ്ങൾ എത്തിയാൽ ആദ്യത്തെ നിർമ്മാതാവിനെയോ സംവിധാനയെയോ കണ്ടാൽ മൈൻഡ് പോലും ചെയ്യാത്ത പലരും ഈ മലയാള സിനിമയിൽ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അതെല്ലാം ഓർമ്മിച്ചുകൊണ്ട് ആന്റണി ഈസ്റ്റ്മാൻ സാധാരണ രീതിയിൽ തലയാട്ടുകയും ബെസ്റ്റ് വിഷസ് നേരുകയും ചെയ്തു. സിനിമ റിലീസായപ്പോൾ കാരണം 2 പ്രധാന കഥാപാത്രങ്ങളാണ്, നായകനും നായികയുമാണ് പ്രാധാന്യമുള്ളത്. 2 പേരും പുതുമുഖങ്ങളാണെന്ന് ആലോചിക്കണം. അപ്പോൾ ഈ സിനിമ തിയേറ്ററിൽ എത്രമാത്രം കളക്ട് ചെയ്യും ഓടും എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. പക്ഷേ സിനിമ ഭയങ്കര സൂപ്പർ ഹിറ്റ്. എന്താണ് സൂപ്പർ ഹിറ്റ് ആവാൻ കാരണമെന്ന് അന്വേഷിച്ചു. കാരണം അത്രമാത്രം സൂപ്പർ ഹിറ്റ് ആവാനുള്ള കാര്യങ്ങളൊന്നും ഈ സിനിമയിലില്ല. ഒരു ക്ലീൻ സിനിമ. പക്ഷെ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് സിൽക്ക് സ്മിതയുടെ കുറേ സീനുകൾ, സെക്സിയായ രംഗങ്ങൾ തിരികെ കയറ്റിയിരിക്കുന്നു. അങ്ങനെ തിരികെ കയറ്റിയാണ് പല തിയേറ്ററുകളും കളിച്ചതും ഹിറ്റാക്കിയതും. ഈ രംഗങ്ങൾ കാണാൻ പ്രേക്ഷകർ ഇടിച്ചു കയറിയാൽ അത്ഭുതപ്പെടാനില്ലല്ലോ. ഇതറിഞ്ഞ ആന്റണിക്ക് വിഷമമായി. അത് തിരിച്ചു വിളിച്ചു. ആ പ്രിന്റ് തിരിച്ചു വിളിച്ചിട്ട് വേറെ രീതിയിലാണ് ആ സിനിമ റിലീസ് ചെയ്തത്. ഇത് ഇടയെ തേടി എന്നുള്ള സിനിമയിൽ സിൽക്ക് സ്മിതയെ കൊണ്ടുവന്ന കഥയാണിത്. ആ സിനിമ കഴിഞ്ഞു പോയപ്പോൾ പിന്നെ സിൽക്ക് സ്മിതയ്ക്ക് കിട്ടിയ റോളുകളെല്ലാം തുണിയുരിഞ്ഞ രീതിയിലുള്ള റോളുകളായിരുന്നു. ആ പെൺകുട്ടി പറഞ്ഞു, മാന്യമായി വസ്ത്രം ധരിച്ച് അഭിനയിക്കാൻ ഞാൻ പലപ്പോഴും കൊതിച്ചിട്ടുണ്ട്. പക്ഷെ പലർക്കും എൻ്റെ കണ്ണുകളും എൻ്റെ ശരീരവും എൻ്റെ നെഞ്ചും എൻ്റെ ഉടയഴകും എല്ലാം മാത്രമാണ് ആവശ്യം. അങ്ങനെ പുരുഷന്മാരെ വശീകരിക്കുന്ന രീതിയിലുള്ള നോട്ടം, അത്തരം രംഗങ്ങളാണ് അവർക്ക് ആവശ്യമായി തീരുന്നത്. ഞാൻ അഭിനയിച്ചില്ലെങ്കിൽ അത് മറ്റുള്ളവർ അഭിനയിക്കും, അതുകൊണ്ട് ഞാൻ അഭിനയിക്കുന്നു എന്നാണെന്ന് സിൽക്ക് സ്മിത പറഞ്ഞത്. തമിഴ്, തെലുങ്ക്, മലയാളം എന്നിങ്ങനെ വ്യത്യസ്ത ഭാഷകളിൽ മുടിചൂടാ റാണിയായി സിൽക്ക് സ്മിത വാണിരുന്നൊരു കാലം. ആ കാലഘട്ടത്തിലാണ് ആന്റണി ചെറിയൊരു സിനിമ കൂടി സംവിധാനം ചെയ്യാൻ ആഗ്രഹിച്ചത്. അത് നിർമ്മാതാവാന്ന നിലയ്ക്ക്. അന്ന് മദ്രാസിൽ ചെന്നപ്പോൾ രജനീകാന്തിനോടൊപ്പമായിരുന്നു സിൽക്ക് സ്മിത അഭിനയിച്ചു കൊണ്ടിരുന്നത്. ഭയങ്കര തലക്കനം, പലരും കുറ്റം പറയുന്നു, ഭയങ്കര അഹങ്കാരമുള്ള സ്ത്രീ എന്നൊക്കെയാണ് സിൽക്ക് സ്മിതയെ പറഞ്ഞിരുന്നത്. ആന്റണി ചെന്നു. ഒരു ഭാഗത്ത് സിൽക്ക് സ്മിത കാണത്തക്ക രീതിയിൽ നിന്നു. ആന്റണിയെ കണ്ട മാത്രയിൽ ഷോട്ടിൽ നിന്ന് സീൻ അഭിനയിച്ചുകൊണ്ടിരുന്ന ഭാഗത്ത് നിന്ന് ഓടി വന്ന് ആന്റണിക്ക് മുന്നിൽ കൈകൂപ്പി പറഞ്ഞു, വണക്കം സാർ, എന്താ സാർ വന്നത് എന്ന് ചോദിക്കുന്നു. ആന്റണി പറയുന്നു, ഞാനൊരു ചെറിയ സിനിമ നിർമ്മിക്കാൻ പോകുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ സിൽക്ക്, നീ എനിക്ക് ഡേറ്റ് തരുമെന്ന് വിശ്വാസമില്ല. നിന്റെ റേറ്റ് എത്രയാണെന്നും എനിക്കറിയില്ല. നീ പറയുന്ന തുക തരാനും എനിക്കറിയില്ല. എന്നാലും ഞാൻ ചോദിക്കാൻ വന്നതാണ്. അപ്പോൾ സിൽക്ക് പറഞ്ഞു, സാർ, ഞാൻ എത്ര തിരക്കുള്ളവളായാലും ശരി, ഞാൻ സാറെ എപ്പോൾ വിളിച്ചാലും ഞാൻ അഭിനയിക്കാൻ വരും. ഞാൻ എത്ര ലക്ഷം പ്രതിഫലം വാങ്ങിയാലും ശരി, ഞാൻ സാറിന് വെറുതെ പ്രതിഫലമില്ലാതെ അഭിനയിക്കുമെന്ന് ആ സിൽക്ക് നടി പറഞ്ഞപ്പോൾ ആന്റണിയുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ ഒരു കണ്ടീഷൻ അവർ വെച്ചു, സാർ, എപ്പോഴും എനിക്ക് തരുന്ന റോളുകളെല്ലാവരും തുണി ഉടുക്കാത്ത തരത്തിലുള്ള റോളുകളാണ്. എനിക്ക് നല്ല റോൾ അഭിനയിക്കണം. സാർ അത്തരം ഒരു സിനിമ എനിക്ക് തരണമെന്ന് പറഞ്ഞു. ആന്റണി വാക്കും കൊടുത്തു. പക്ഷെ ആന്റണിക്ക് ആ രീതിയിലൊരു സിനിമ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ സിൽക്ക് സ്മിതയുടെ കാലമാണ്. സിൽക്ക് സ്മിത പരിചയമുള്ള എല്ലാവരോടും പറഞ്ഞു, എന്നെ ഒന്ന് തുണി ഉടുപ്പിക്കൂ. തുണി ഉടുക്കുന്ന രംഗങ്ങളിൽ നന്നായി അഭിനയിക്കാൻ ഞാൻ. അങ്ങനെ പറഞ്ഞെങ്കിലും പലരും കച്ചവട കണ്ണുകളോടെ ആ നടിയോട് പെരുമാറി എന്നുള്ളതാണ്. അവർ രക്ഷപ്പെട്ടെങ്കിലും സിൽക്ക് സ്മിത രക്ഷപ്പെട്ടില്ല. അവസാനം സ്നേഹം കൊണ്ടും പ്രണയം കൊണ്ടും ഒരുത്തനെ മനസ്സുകൊണ്ട് സ്വീകരിച്ചെങ്കിലും അവരെ കൈവിട്ടു, ചതിച്ചു, സ്വത്തുക്കൾ തട്ടിയെടുത്തു. അവസാനം ആത്മഹത്യയിൽ സിൽക്ക് സ്മിത അഭയം തേടി.